ഹരേ കൃഷ്ണ. ഇന്ന് ഡേറ്റ് 11 മാർച്ച് 2022. നമുക്ക് തുടങ്ങാം. ഓം ശുക്ലാംബരതരം വിഷ്ണു ശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയെ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീഗുരവേ നമ ഗുരവേ സർവലോകാനാം വിഷജീവരോഗിനാം നിധിയെ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തിയെ നമ. നാരായണം നമസ്കൃത്യ നിരഞ്ജൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോദയമുദീരയേത്. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ വൃതാസുതം സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ കൃഷ്ണായ വയം നമഃ. ഹരി നാരായണ. ഇനി നമുക്ക് പാരായണം തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. श्री गुरुभ्यो नमः. दशमस्कंधं अथ चतुर्विंशतितमोऽध्यायः. श्री शुक उवाच. भगवान् अपि तत्रैव बलदेवेन संयुधा अवशन्यवसन् गोवानिन्द्रयागकृतोद्यमान् तदभिज्ञोऽपि भगवान् सर्वात्मा सर्वदर्शनां प्रश्रयावनदो वृच्छत् मृदान्नन्दपुरोगमान्. कद्यतां मे पित कोऽयं संभ्रमो व उपागत किं फलं कस्य चोद्धेश केन वा साध्यते मघ. एतद्ब्रूहि महान् कामो मह्यं शुश्रूषवे पिता न हि गोप्यं हि साधूनां कृत्यं सर्वात्मनाम् इह. अस्तस्त्वपरदृष्टीनामित्रोदास्तविद्विषाम् उदासीनोरिवत् मर्ज्य आत्मवत् सुहृदुच्यते. ज्ञात्वा अज्ञात्वाचकर्माणि जनोऽयमनुतिष्ठति विदुषः कर्मसिद्धिः स्यात् तदा न विदुषो भवेत्. तत्र तावत् क्रियायोगो भवतां किं विचारिताम् अथवा लौकिकं तन्मे पृच्छत साधुभण्यताम्. नन्द उवाच. पर्जन्यो भगवानिन्द्रो मेघा तस्यात्ममूर्तया तेऽपि वर्षन्ति भूतानां प्रीणनं जीवनं पया. तं तादवयमन्ये च वार्मूजां पतिमीश्वरम् द्रव्यैस्तद्रेतसा सिद्धे व्यजन्ते कृतिभिर्नरा. तच्छेषेणोपजीवन्ति त्रिवर्गफलहेतवे पुंसां पुरुषकाराणां वर्धन्यं फलभावनां. य एवं विसृज्ये धर्मं पारम्पर्यागतं नरा कामालोभाद्भयाद्वेषाद् स वै नाप्नोति शोभनम्. श्रीशुक उवाच. वजो निशम्य नन्दस्य तदन्येषां व्रजौघसाम् इन्द्राय मन्यं जनयन् पितरं प्राह केशवाम्. श्री भगवान् उवाच. कर्मणा जायते जन्तु कर्मणैव विलीयते सुखं दुःखं वयं क्षेमं कर्मणैवाभिबध्यते. अस्ति चेद् ईश्वरः कश्चित् फलरूप्यन्यकर्मणां कर्तारं भजते सोऽपि न ह्यकर्तो प्रभुर्हि साम्. किमिन्द्रेणेह भूतानां स्वस्वकर्मानुवर्तिनाम् अनीशेन अन्यदा कर्तुं स्वभावविहितं तृणाम्. स्वभावतन्त्रो हि जन स्वभावमनुवर्तते स्वभावस्तमिदं सर्वं सदेवासुरमानुषम्. देहानुच्छावजान् जन्तु प्राप्योत्सृजति कर्मणां शत्रुमित्रमुदासीन कर्मैव गुरीश्वराम्. तस्मात् सम्पूजयेत् कर्म स्वभावस्थ स्वकर्मकृत अञ्जसा येन वर्तेत तद् एवास्ति हि दैवतम्. आजीव्यैकतरं भावं यस्तन्यमुपजीवति न तस्माद्विन्दते क्षेमं जारन्नारिसदीयताम्. वर्तेत ब्रह्मणा विप्रो राजन्यो रक्षया भुवा वैश्यस्तु वार्तया जीवेद् शूद्रस्तु द्विजसेवयाम्. कृषिवाणिज्यगो रक्षा कुसीदं तुर्यमुच्यते वार्ता चतुर्विधा तत्र वयं गोवृत्तयो अनिशम्. सत्त्वं रजस्तमैति सित्युत्पत्त्यन्तहेतवां रजसोत्पद्यते विश्वम् अन्योन्यं विविधं जगत्. रजसा चोदिता मेघा वर्षन्त्यम्बूनि सर्वदा प्रजास्तैरेव सिद्ध्यन्ति महेन्द्र किं करिष्यति. न न पुरो जनपदा न ग्रामा न गृहा वयं नित्यं वनौघसस्ताद वनशैलनिवासिनां. तस्माद् गवां ब्राह्मणानाम् अद्रेश्चारभ्यतां मघ य इन्द्रयागसंभारा तैरयं साध्यतां मघां. पच्यन्तां विविधा पाका सुवान्दा पायसाध्या सम्यावा भूवशष्कुल्या सर्वदोहश्च गृह्यताम्.
ഹൂയന്താം അഗ്നയ സമ്യക് ബ്രാഹ്മണേ ബ്രഹ്മവാദിഭിഃ അന്നം ബഹുവിധം ദേഭ്യോ ദേയം വോ ധേനു ദക്ഷിണാഹം അന്യേഭ്യശ്ച ആശ്വചണ്ഡാള പതിദേഭ്യോ യദാർഹത യവസം ജഗവാം ദത്വാ ഗിരേ ദീയതാം ബലീം സ്വലംകൃതാ ഭുക്തവന്താ സുനിലിത്ത സുവാസസാം പ്രദക്ഷിണം ജഗുരുത ഗോവിപ്രാനിലപർവതാൻ ഏതന് മമ മദം താത ക്രിയതാം യതി രോചതെ അയം ഗോബ്രാഹ്മണാദ്രീണാം മഹ്യം ജതൈരോ മഹ ശ്രീശുഗോവാചാം കാലാത്മനാ ഭഗവതാ ശക്രതർപ്പം ജിഹാം സദാ പ്രോക്തം നിശമ്യ നന്ദാധ്യാ സാധുഗൃണന്ദ തദ്വജാം തഥാ ച വ്യദദുസ്സർവം യദാഹമധുസൂദനാം വാചയിത്വാ സ്വസ്തേനം തദ്ദ്രവ്യേണ ഗിരിദ്വിജാൻ ഉപകൃത്യ ബലീൻ സർവാന ആദൃതായവസം ഗവാം ഗോദനാനി പുരസ്കൃത്യ ഗിരിം ചക്രു പ്രദക്ഷിണം അനാംസി അനടുദ്യുക്താനി തേ ചാരുഹ്യ സ്വലംകൃതാഃ ഗോപ്യശ്ച കൃഷ്ണവീര്യാണി ഗായന്ത്യ സദിജാശിഷാം കൃഷ്ണസ്ത്വന്യതമം രൂപം ഗോപവിശ്രംഭണം ഗത ശൈലോസ്മീതി ബ്രുവൻ ഭൂരി ബലിമാദ ബൃഹദ് ബഭോ തസ്മൈ നമോ വ്രജജനൈ സഹ ചക്രേത്മനാത്മനേ അഹോ പശ്യത ശൈലോസൌ രൂപീനോ അനുഗ്രഹം യദാത് ഏഷോവജാനദോ മർത്യാൻ കാമരൂപീവന ഉഗസ ഹന്തി ഹ്യസ്മൈ നമസ്യാമ ശർമ്മണേ ആത്മനോ ഗവാം ഇത്യദ്രിഗോ ദ്വിജമഹം വാസുദേവ പ്രണോദിതാഹ യദാ വിദായതേ ഗോപാ സഹ കൃഷ്ണാ വ്രജം യയോ ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാ സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ചതുർവിംശതിതമോധ്യായഃ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരി കൃഷ്ണ. ഇന്ന് നമ്മൾ പറയണത് ആ ദശമസ്കന്ധത്തിലെ 24-ാമത്തെ അധ്യായം. അതിലെ ആ ഇന്ദ്രയാഗം മുടക്കിയിട്ട് ഗോവർദ്ധനയാഗം ആ വ്രജവാസികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആ കഥയിലൂടെ ഭഗവാൻ എന്താ പഠിപ്പിച്ചു തരണമെന്നുള്ളത് നമ്മളിലേക്ക് ഈ കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ ആ വിപ്രന്മാർ പറഞ്ഞ ബ്രാഹ്മണന്മാരാണ്. ബ്രാഹ്മണന്മാർ എപ്പോഴും കർമ്മയോഗത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, പൂജാതി കർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ആ കർമാദികൾ ചെയ്യുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന അഹങ്കാരത്തെ ശമിപ്പിക്കാനായിട്ടാണ് ഈ വ്യാസഭഗവാൻ 23-ാമത്തെ അധ്യായത്തിലെ വിപ്രഭക്തിമാരുടെ ഭക്തിയെക്കുറിച്ചിട്ട് ആ ഭഗവാന്റെ ലീലയെ വർണ്ണിച്ചത്. അത് കഴിഞ്ഞിട്ട് ഈ അധ്യായത്തിൽ ഇന്ദ്രൻ്റെ അഹങ്കാരം നശിപ്പിക്കുന്നത് കഥയാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ ആരെയെങ്കിലും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടുണ്ടോ അവരുടെ അഹങ്കാരം നേരിട്ട് നശിപ്പിക്കും. ആ കഥയിലാണ് കഥയിൽക്കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ട് ഇരിക്കുന്നത്. ആ അഹങ്കാരം വിപ്രന്മാർക്കുണ്ടായി, അവരെ കർമ്മത്തിൽ അവരുടെ കർമ്മഗർഭം അവസാനിപ്പിച്ചു. അതുമാതിരി ഈ അധ്യായത്തിൽ ഇന്ദ്രൻ്റെ ആ അഹങ്കാരം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒരു ദിവസം ആ ഭഗവാൻ അപ്പോൾ 7 വയസ്സായിട്ടുള്ള സമയമാണ്, ഒരു ലീലയാണ് ഇതിൽ വർണ്ണിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തി ആ വിപ്രന്മാർ കംസഭയം നിമിത്തം അവരുടെ ആശ്രമത്തിൽ വെച്ചിട്ട് തന്നെ ഭഗവാനെ വധിച്ചു. ഭഗവാൻ ആ വിപ്രഭക്തികളെ അനുഗ്രഹിച്ച ശേഷം ഗോകുലത്തേക്ക് പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണ് നിർത്തിയത്. എന്നിട്ട് ശ്രീശുക ബ്രഹ്മർഷി പറയാണ്, ഭഗവാൻ അഭി തത്രൈവ ബലദേവേന സംയുത അപശ്യൻ നിവസൻ ഗോപാൻ ഇന്ദ്രയാഗ കൃത ഉദ്യമാൻ എന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാൻ അഭി തത്രൈവ ബലദേവേന സംയുത, അങ്ങനെ അവിടെ ഒരു ദിവസം ആ വൃന്ദാവനത്തിൽ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ബലദേവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ നന്ദഗോപരും മറ്റുള്ള ഗോപന്മാരും കൂടിയിട്ട്
ഇന്ദ്രയാഗം ചെയ്യാൻ ഉത്സാഹിക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അതാണ് ഗോപാൻ ഇന്ദ്രയാഗ കൃതോദ്യമാൻ എന്ന് പറഞ്ഞത് കണ്ടു. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും യാഗത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ശേഖരിക്കട്ടെ, അതിനുശേഷം കാര്യത്തിൽ പ്രവേശിക്കാമെന്ന വിചാരത്തോടെ ഒന്നും മിണ്ടാതെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാ എന്തായി അങ്ങനെയാണല്ലോ വീക്ഷണം, ഭഗവാൻ്റെ വീക്ഷണമാണ്. എന്താ ഇവർ ചെയ്യാൻ പോകുന്നത്? ഭഗവാൻ അറിയാനിട്ടല്ല, ഭഗവാൻ എല്ലാവരുടെയും, നമ്മളങ്ങനെയാണ്, ഈ വിവരം ഉള്ള ആൾക്കാരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്താ ചെയ്യാൻ പോണത് അറിഞ്ഞതിന് ശേഷം എന്നിട്ട് മാത്രമാണ് അവർക്കത് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ മുമ്പേ നമ്മൾ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ പുറപ്പെട്ട ആൾക്കാരൊക്കെ പെട്ടെന്ന് മനസ്സിലായി എന്ന് വരില്ല. ഇതൊക്കെ നമ്മൾ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആ ഭഗവാൻ ഇത് മിണ്ടാതെ നിന്നു എന്നുള്ളതാണ് ശ്രീ സുഖബ്രഹ്മർഷി പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ തദഭിജ്ഞോഭി ഭഗവാൻ സർവാത്മാ സർവദർശന പ്രശ്രയൻ പ്രശ്രയാവനതോ പൃച്ഛത് വൃദ്ധാനന്ദ പുരോഗമാൻ എന്ന് പറഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്രയ അവനതോ അപൃച്ഛത് വൃദ്ധാനന്ദ പുരോഗമാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ നന്ദപുരോഗമാൻ പറഞ്ഞ നന്ദൻ മുതലായിട്ടുള്ള ഗോപന്മാർ പ്രശ്രയാവനത പറഞ്ഞ വളരെ വിനയത്തോടു കൂടിയിട്ട് അവരെ നമസ്കരിച്ചിട്ട്, അതാണ് പ്രശ്രയാവനത. ഭഗവാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശ്രീകൃഷ്ണൻ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുക സർവാത്മാവായിട്ട്, അതുമാതിരി എല്ലാറ്റിനും സർവദർശനം, എല്ലാറ്റിനും കണ്ടുകൊണ്ടിരിക്കുന്ന ഭഗവാൻ ഇത് എന്താണ് എന്ന് അറിഞ്ഞിട്ടും ആ അച്ഛനായ നന്ദഗോപനെയും മറ്റുള്ള വൃദ്ധന്മാരായിട്ടുള്ള ഗോപന്മാരോടൊക്കെ വളരെ വിനയത്തോടു കൂടിയിട്ട് നമസ്കരിച്ചിട്ട് ആ ഭഗവാൻ ചോദിക്കുകയാണ്. എന്താ ചോദിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ, അച്ഛ പറയാണ്, കഥ്യതാം മേ പിത കോ അയം സംഭ്രമോ വ ഉപാഗത കിം ഫലം കസ്യ ച ഉദ്ദേശ കേന വാ സാധ്യതേ മഖ എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ എന്നോട് പറയണം, കത്യഥാം എന്ന് പറഞ്ഞ കത്യഥാം മേ പറഞ്ഞ എന്നോട് പറയണം, പിത പറഞ്ഞ അച്ഛ എന്നാണ് പറഞ്ഞത്. മഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഗം എന്നർത്ഥം. അച്ഛ എന്തിനാണ് ഈ യാഗം കൊണ്ട് ആരെയാണ് യാഗം കൊണ്ട് ആരാധിക്കുന്നത്? അതായത് ഈ സംഭ്രമം, അയം സംഭ്രമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭ്രമങ്ങൾ, അതാണ് കത്യഥാമേ പിത, അച്ഛ എന്നോട് പറയൂ, കോയം സംഭ്രമം ഈ വക തയ്യാറെടുപ്പൊക്കെ എന്തിനായി ഉപാഗത, എന്തിനാൾക്കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്? കിം ഫലം കസ്യ ച ഉദ്ദേശ, ഇതുകൊണ്ട് എന്താണ് ഫലം, ഈ ഉദ്ദേശം കൊണ്ട് എന്താണ് ഫലം? കേനവാ സാധ്യതേ മഖ, ഈ യാഗം കൊണ്ട് ആർക്കാണ് ഗുണം പിടിക്കാൻ പോണത് എന്നുള്ളതാണ് ആ ശ്ലോകത്തിൻ്റെയൊക്കെ അർത്ഥം. അത് ഭഗവാൻ ചോദിക്കുകയാണ്, സിമ്പിളായിട്ട് ചോദ്യം ചോദിക്കുകയാണ്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നോട് പറയണം, ഇതൊരു യാഗമാണ്, ആ കുറേ കുറേ സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ടായി, എന്തിനായി ഇങ്ങനെ സംഭ്രമിച്ചും കൊണ്ട് എല്ലാവരും ചെയ്യണത്, ഏത് ദേവതയെ ഉദ്ദേശിച്ചിട്ടാണ് ഈ യാഗം നടത്തുന്നത്, യാഗം കഴിക്കാനുള്ള അധികാരി ആരാണ്, ഈ യാഗം കൊണ്ട് എന്താണ് സാധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛ എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളത് ആ 7 വയസ്സായിട്ടുള്ള ഭഗവാൻ അച്ഛനോടും വയസ്സായിട്ടുള്ള ഗോപന്മാരോടൊക്കെ വളരെ ബഹുമാന പുരസരം ചോദിച്ചു എന്നുള്ളതാണ് ശ്രീ സുഖ ബ്രഹ്മർഷി പറയണത്. ഇത് കേട്ടിട്ട് അതാണ്, ഏതദ് ബ്രൂഹി മഹാൻ കാമോ മഹ്യം ശുശ്രൂഷവേ പിത നഹി ഗോപ്യം ഹി സാധൂനാം കൃത്യം സർവാത്മനാം ഇഹ എന്ന് പറഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഏതദ് ബ്രൂഹി എന്ന് പറഞ്ഞാൽ, ബ്രൂഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പറഞ്ഞു തന്നാലും എന്നർത്ഥം. ഏതദ് ബ്രൂഹി മഹാൻ കാമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മഹാൻ പറഞ്ഞാൽ വലുതായിട്ടുള്ള കാമം, ആഗ്രഹം.
എന്താണ് ദൃശ്യതേ പറഞ്ഞാൽ കാണപ്പെടുന്നു, ശുശ്രൂഷവേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്താ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ സർവത്ര ആത്മാവിനെ ദർശിക്കുന്നവരും അതുമാതിരി താൻ എന്നും അന്യനെന്നുള്ള ഭേദദൃഷ്ടി ഇല്ലാത്തവരും എന്നാണ് പറഞ്ഞത്. പറയാണ്, ഹേ പിതാവേ, ആ കർമ്മനിർവഹണത്തിൽ അങ്ങേക്ക് വലുതായ ആഗ്രഹമൊക്കെ കാണുന്നുണ്ടല്ലോ, ഈ യോഗം ചെയ്യാനുള്ള ഇതിനൊക്കെ അങ്ങേക്ക് വളരെ ആഗ്രഹമുണ്ടല്ലോ. ആ ആഗ്രഹം അത് എന്താണ് എന്നറിയാൻ, എന്ത് കർമ്മമാണ് അങ്ങ് ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. എന്നിട്ട് പറയാണ്, മകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത് പറഞ്ഞു തരേണ്ടതല്ലേ ചോദിക്കുകയാണ്. ഇനി അത് കേൾക്കണം എന്നുള്ള ആശ എനിക്ക് അച്ഛ വളരെ ഉണ്ട്. പറയാൻ പറ്റിയ കാരണം തന്നെ അല്ലേ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ലേ, അതായത് ഭഗവാൻ്റെ ആ എന്താ പറയുക, ഇതിലെന്തെങ്കിലും മറച്ചു വയ്ക്കാനൊക്കെ വല്ലതുണ്ടോ, എന്നോട് പറയാൻ പറ്റില്ലേ എന്നുള്ള ചോദ്യത്തിലൊക്കെ ആ ഭഗവാൻ അച്ഛനെ വാക്കുകളെ കൊണ്ടിട്ട് പറഞ്ഞ് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. പിന്നെന്താ പറഞ്ഞത്, അസ്തസ്വ അപര ദൃഷ്ടിനാം അമിത്ര ഉദാസ്തവിദ്യുഷാം ഉദാസീനോ അരിവദ് വർജ്യ ആത്മവദ് സുഹൃദുച്ചതേ എന്ന് പറഞ്ഞു. ഇവിടെ ഈ ബന്ധു ഉദാസീനൻ, അരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു, ഇതിൽ ഇങ്ങനെ എന്നീ ഭേദമില്ലാത്തവരായിട്ടുള്ള സജ്ജനങ്ങൾക്ക് ഇവിടെ മറച്ചു വയ്ക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നഹി ഗോപ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോപ്യമില്ല, കള്ളമില്ല. അരിവത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു എന്ന മാതിരി. അമിത്രോദാസ്ത വിദ്യുഷാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബന്ധു ഉദാസീനൻ ശത്രു എന്ന ഭേദഭാവം ഇല്ലാതിരിക്കുന്നവരൊക്കെ. ഇവിടെ എന്താ പറഞ്ഞ ഭഗവാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ എല്ലാറ്റിനും ഏകനായ ആത്മാവ് വസിക്കുന്നു, എല്ലാറ്റിലും ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന് അറിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് താനെന്നും അന്യനെന്നും ഒരുവൻ മിത്രമാ ബന്ധുവാണ്, ഒരുത്തൻ ഉദാസീനനാണെന്നും വേറൊരുവൻ ശത്രുവാണ് എന്നുള്ള വിചാരമില്ലാത്ത ആ സാധുക്കളായിട്ടുള്ള ഭക്തന്മാർക്ക് ഗോപ്യമായിട്ടുള്ള, അതായത് മറച്ചു വയ്ക്കാൻ പറ്റിയിട്ടായിട്ടുള്ള കർമ്മങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ ചുരുക്കം പറഞ്ഞാൽ എന്താ അർത്ഥം ഈ പറഞ്ഞതിൻ്റെയൊക്കെ ശ്ലോകത്തിൻ്റെ ശ്രീശുക ബ്രഹ്മർഷി എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭക്തൻ ജീവാത്മാവും പരമാത്മാവും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന ഭക്തന് ശത്രു എന്നോ മിത്രമെന്നോ ഉദാസീനനെന്നോ എന്ന ഒരു വിചാരമില്ലാത്ത ആ ഭക്തൻ ഭേദഭാവനയുണ്ടെങ്കിൽ മാത്രമാണ് ഉദാസീനനെ അത് ശത്രുവിനെയൊക്കെ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ അതുമാതിരി ഒന്നുമില്ലല്ലോ, എന്നോട് പറയാൻ പറ്റാത്ത ആ പാടില്ലാത്ത കർമ്മം അങ്ങക്കൊന്നും ഉണ്ടായിരിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ആത്മവത് സുഹൃദ് ഉച്ചതേ എന്നാണ് പറഞ്ഞത്. എനിക്ക് എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു തരണം എന്നുള്ളതാണ് ആ കണ്ണൻ ആരോട് പറഞ്ഞത്, അച്ഛനോട് പറഞ്ഞത്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്, ഈ ജ്ഞാത്വ അജ്ഞാത്വ ച കർമാണി ജന അയം അനുതിഷ്ഠതി
विदुष विदुष कर्म सिद्धि स्याद तथा न अविदुषो भवेद आरा श्लोक ज्ञात्वा अट्ठे അജ്ഞാത്വാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജ്ഞാത്വ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാതെ കർമാണി പറഞ്ഞ കർമ്മങ്ങളെ അനുതിഷ്ഠതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഷ്ഠിക്കുന്നു ആരെ അയം ജന ജനോയം ഈ ലോകത്തിലെ ജനങ്ങൾ അറിഞ്ഞിട്ടും അറിഞ്ഞും അറിയാതെയും കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നുണ്ട് അതാ നമ്മൾ പറയാറില്ലേ ഭഗവാന്റെ അടുത്ത് പോയിട്ട് അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഭഗവാനെ മാപ്പാക്കിയിട്ട് വരണമെന്ന് പറയില്ലേ അതേമാതിരി പറയാണ് ഇനി വിദുഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിഞ്ഞവന് ആ കർമ്മത്തെ അറിഞ്ഞവന് കർമ്മസിദ്ധി ഫലത്തിൻ്റെ ആ കർമ്മത്തിൻ്റെ സിദ്ധി കിട്ടും അത് കിട്ടും അവിദുഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാത്തവന് തഥാന ഭവേത് അപ്രകാരം കിട്ടൂല്ല എന്നാണ് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾ ആ കർമ്മത്തിൻ്റെ സ്വഭാവം അറിഞ്ഞും അറിയാതെയൊക്കെ കർമ്മങ്ങൾ ചെയ്യും വിദ്വാൻ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് ആലോചിച്ച് അതിൻ്റെ ആ കർമ്മം ശരിയാണോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് പ്രവൃത്തി ചെയ്യാവുള്ളൂ അതിൻ്റെ അങ്ങനെ അറിഞ്ഞ് ചെയ്യുന്ന കർമ്മം ശരിയാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ശുദ്ധി ഉണ്ടാവും ഈ അറിവില്ലാത്തവൻ വേറൊരുത്തൻ ചെയ്യുന്നത് കണ്ടും കൊണ്ട് ആ ചെയ്യുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ ആ കർമ്മസാരം അറിയാതെ അവൻ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കർമ്മത്തിന് അച്ഛാ യാതൊരു പ്രയോജനവുമില്ല എന്നാണ് പറയണത് ചുരുക്കം പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ പോകണ ഈ യാഗം വിവരമുള്ള ആൾക്കാരോടൊക്കെ വല്ലതും ആലോചിച്ചിട്ടാണോ അച്ഛാ ചെയ്യാൻ പോയേ എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം അതോ ഇനി നാട്ടുനടപ്പനുസരിച്ച് മറ്റുള്ളവർ കാട്ടിക്കൂട്ടാനാണോ ആ അങ്ങ് ഇതൊക്കെ ചെയ്യണത് എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ് തത്ര താവത് ക്രിയായോഗോ ഭവതാം കിം വിചാരിത അഥവാ ലൗകിക തന്മേ പൃച്ഛത സാധു ഭണ്യതാം എന്ന് പറഞ്ഞു ഇനി അതിലിപ്പോൾ ഭവതാം ഭവന്മാരുടെ കർമാരംഭം വിചാരിത കിം ആലോചിക്കപ്പെട്ട് തന്നെയാണോ അതോ ലൗകികപരമായിട്ടുള്ള രീതിയിലാണോ അങ്ങ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പോണതെന്നും കൂടി എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി അടുത്ത ശ്ലോകത്തിൽ അതിന് ഉത്തരായിട്ട് ശ്രീശുക ബ്രഹ്മർഷി പറയാണ് നന്ദഗോപര് ആ മകൻ്റെ ചോദ്യം കേട്ടിട്ട് ഉത്തരം പറയാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ പർജന്യോ ഭഗവാൻ ഇന്ദ്രോ മേഘസ്തസ്യ ആത്മമൂർത്തയ തേഭി വർഷന്തി ഭൂതാനാം പ്രീണനം ജീവനം പയാ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പർജന്യ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വർഷത്തിൻ്റെ മഴയുടെ അധിപതിയാണ് ഇന്ദ്രൻ പിന്നെ മേഘ എന്ന് പറഞ്ഞ മേഘങ്ങൾ തസ്യ അവൻ്റെ ആത്മമൂർത്തയ ആത്മാവിനെ പോലെ ഇഷ്ടപ്പെട്ട മൂർത്തികളാകുന്നു മേഘങ്ങളുടെ മൂർത്തിയാണ് ആര് ഇന്ദ്രൻ തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മേഘങ്ങൾ ഭൂതാനാം ഭൂതങ്ങൾക്ക് പ്രാണശക്തിയെ നൽകുന്നതും ഈ ജലം നൽകുന്നതും ജീവനം ജീവൻ എല്ലാ ജീവന്മാർക്കും ജീവികൾക്കും ആധാരമായിരിക്കുന്നതും ആയ പയ ജലത്തെ അഭിവർഷന്തി നാല് ഭാഗത്തും വർഷിക്കുന്നതാണ് എന്ന് പറഞ്ഞത്
ഇപ്പോൾ നന്ദഗോപര് അറിയാണ് ഈ അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്, ഒന്നുകൂടി പറയുകയാണ്, തം താത വയ്യമന്യേ വയമന്യേച്ച വാർമുച്ചാം പതിമീശ്വരം ദ്രവ്യേതസാ സിദ്ധൈർ യജന്ത കൃതുഭിർനര എന്ന് പറഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം നമ്മൾ പശുക്കളെ കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരല്ലേ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പം നമുക്ക് മഴയൊക്കെ ആവശ്യമുണ്ട്, വെള്ളമൊക്കെ ആവശ്യമുണ്ട്. വേണ്ട സമയത്ത് മഴ പെയ്താലല്ലേ കണ്ണ പശുക്കൾക്ക് പുല്ലും വെള്ളമൊക്കെ സമൃദ്ധമായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് മകനെ, മഴയുടെ ദേവതയാണ് ഇന്ദ്രൻ, അതിനാൽ നമ്മൾ കൊല്ലം തോറും ആ മഴ പെയ്യിക്കുന്ന ഇന്ദ്രനെ ഒരു യാഗം കൊണ്ട് ആരാധിക്കാറുണ്ട്. അതാണ് കൃതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാഗം, കൃതുഭിർനര, നമ്മളെല്ലാം കൂടിയിട്ട് ഒരു യാഗമാക്കൊണ്ട് ആരാധിക്കാറുണ്ട്. ആ അതിൻ്റെ ആ എന്താ പറയുക, തയ്യാറെടുപ്പുകളാണ്, ഒരുക്കങ്ങളാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആ നന്ദഗോപൻ മകനോട് പറഞ്ഞു. പിന്നെന്താ പറയണത്, തത് ശോഷണ ഉപജീവന്തി ത്രിവർഗ ഫലഹേതവേ പുംസാം പുരുഷകാരാണാം പർജന്യ ഫലഭാവന എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ത്രിവർഗ ഫലഹേതവേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താ അർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, ധർമ്മ അർത്ഥ കാമ ഇതാണ് മൂന്ന് വർഗങ്ങൾ. അതായത് വർണ്ണ ഈ എന്താ പറയുക, ധർമ്മം അർത്ഥം കാമം മോക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ആ മൂന്ന് പുരുഷാർത്ഥങ്ങളുടെ കാര്യമാണ് പറയണത്. ആ നാല് പുരുഷാർത്ഥങ്ങളിൽ മൂന്നെണ്ണാണ് ധർമ്മം അർത്ഥം കാമം. ഈ ഇന്ദ്രനായിക്കൊണ്ട് കൽപ്പിച്ച ആ യാഗദ്രവ്യങ്ങളുടെ ഉച്ചിഷ്ടം കൊണ്ട് ഉപജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ യാഗത്തിൻ്റെ ഉച്ചിഷ്ടങ്ങളൊക്കെ ഇന്ദ്രന് കൊടുത്തതിന് ശേഷം നമ്മളുടെ ധർമ്മാർത്ഥ കാമങ്ങൾക്ക് വേണ്ടിയിട്ട് അത് സാധിപ്പിക്കാനായിട്ട് നമ്മൾ ഉപജീവനം നടത്തി വരുന്നു. ആ മനുഷ്യരുടെ കൃഷി മുതലായ പ്രയത്നങ്ങൾക്ക് ഫലം നൽകുന്നത് ആ മേഘങ്ങളുടെ അധിപനായിട്ടുള്ള ആ മഴ പെയ്യിക്കുന്ന ഇന്ദ്രദേവനാണ്. അതാണ് പർജന്യ ഫലഭാവന എന്ന് പറയുന്നത്. പുംസാം പുരുഷാകാരാണാം, എല്ലാവർക്കും മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ആ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ്. പിന്നെന്താ പറഞ്ഞത്, യ ഏവം വിസൃജേത് ധർമ്മം പാരമ്പര്യ ആഗതം നര കാമാത് ലോഭാത് ഭയാത് ദ്വേഷാത് സവൈ നാ ആപ്നോതി ശോഭനം എന്ന് പറഞ്ഞു. ഇങ്ങനെ പരമ്പരയായിട്ട് നടന്നു വരുന്ന യാഗത്തെ കാമം കൊണ്ടും ലോഭം കൊണ്ടും ആ ദ്വേഷം എന്നിവയാൽ ഉപേക്ഷിക്കുന്നവന് ഒരിക്കലും ശ്രേയസ്സുണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഈ പരമ്പരയായിട്ട് നടത്തി വരുന്ന ഈ യാഗാദി കർമ്മങ്ങളും ധർമ്മക്രിയകളും എല്ലാം ആ കാമം ലോഭം മോഹം ഈ വക ചിത്തവൃത്തികളെ കൊണ്ട് അതല്ലെങ്കിൽ ശത്രുക്കളായ കംസാദികളെ കൊണ്ടുള്ള മുടക്കം വരുന്നൊക്കെ ആ ഭയം നിമിത്തം കൊണ്ടോ നമ്മൾ പൂജിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ദേവന്മാർക്ക് ഇഷ്ടാവില്ല. അങ്ങനെ ചെയ്യാതിരുന്നാൽ അവന് മനസ്സമാധാനം ഉണ്ടാവില്ല, ഒരു മനസ്സിന് സുഖം ഉണ്ടാവില്ല. ഇതൊക്കെ ഉപേക്ഷിക്കുകയാണ്, യാഗങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ നമുക്കൊന്നും മനസ്സിന് സുഖം ഉണ്ടാവില്ല. ഇല്ല, അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വഴിപാടൊക്കെ ചെയ്തു, വഴിപാടൊക്കെ ചെയ്തിട്ട്
നമ്മുടെ മനസ്സിന് ആ പണിക്കരെന്തേലും വന്ന് ജാതകം വെച്ച് നോക്കുമ്പോൾ പറയും, നിങ്ങൾക്ക് എന്തോ ആ ഗുരുവായൂരപ്പന് എന്തോ കൊടുക്കാൻ നിങ്ങൾ നേർന്നിട്ടുണ്ടാവും, അത് നിങ്ങൾ കൊടുത്തില്ല, ആ കർമ്മം നിങ്ങൾ ചെയ്തില്ല, അത് കാരണം ഈ ദോഷങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളെന്താ ആലോചിക്കുക, ഇതിപ്പോൾ പണിക്കര് പറയണത് ശരി തന്നെയാണോ, ഞാൻ വല്ലതും നേർന്നിട്ടുണ്ടോ, പിന്നെ തല പോകഞ്ഞ് ആലോചിക്കലായി. തല പോകഞ്ഞ് ആലോചിക്കുമ്പോൾ ഓരോരുത്തർ പറയും, എന്താ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എന്തോ നേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നും നേർന്നിട്ടൊന്നും ഉണ്ടാവില്ല, പേടി, മനുഷ്യനെ പേടി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല, മനസ്സ് പക്വത ഇല്ല, സാധാരണ മനുഷ്യജനങ്ങളല്ലേ. അപ്പോൾ പറയും, ഞാൻ എനിക്കെന്തോ ഞാൻ തുലാഭാരം എന്തോ നേർന്നിട്ടുണ്ട്, എനിക്കത് ആ ഓർമ്മ കിട്ടുന്നില്ല, പിന്നെ ഇരുന്ന് പൊരിഞ്ഞ ആലോചിക്കലായി എന്താന്നുള്ളത്. അപ്പോഴാ ഓർമ്മ വരിക, എനിക്ക് എന്താ ഒന്ന് പണ്ട് ചൊറിയൊക്കെ ഉണ്ടായപ്പോൾ ഞാനെന്തോ ചേന കൊണ്ടുപോയിട്ട് ഭഗവാന് നേരാന്നുള്ളത് നേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നേർന്നില്ല, അപ്പം എന്തായാലും ചൊറിയും ചേനയും കൂടിയിട്ട് നല്ല കോമ്പിനേഷനാണ്. അപ്പം എന്നാൽ അങ്ങനെയാവും, ഗുരുവായൂരപ്പന് എൻ്റെ ചൊറി മാറ്റി തന്നാൽ കുറച്ച് ചേന കൊടുക്കാം, എന്നാൽ ഭഗവാൻ കുറച്ച് ചേനയുടെ ചേന കൊണ്ട് കുറച്ച് ചൊറിഞ്ഞോട്ടെ എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക്, അല്ലേ. എവിടെയൊരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല എന്താ ഈ ചേന കൊടുത്ത് ഭഗവാന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചൊറി മാറിത്തിരുന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ നമ്മൾ ആ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഭഗവാന് കൊടുത്തില്ലെങ്കിൽ ആ ഭഗവാൻ ദേഷ്യപ്പെടും എന്ന് വിചാരിച്ചും കൊണ്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഫലം കാണില്ല. ഇവിടെ ഒരിക്കലും ഭഗവാൻ യജ്ഞത്തിൽക്കൂടെ കൊടുക്കുന്നതിന് ഭഗവാൻ വിരോധം പറയണില്ല. നമ്മൾ ഈ വക അതൊക്കെ പതുക്കെ കണ്ട് നമുക്ക് മനസ്സിലാവും, ഭഗവാൻ ഒരിക്കലും ഇന്ദ്രനെ കൊടുക്കുന്നതിന് വിരോധമല്ല പറയുന്നത്. ഭഗവാൻ പറയുന്നത് തനിക്ക് ആ കർമ്മം ചെയ്യാനുള്ള ആ അധികാരം മുഴുക്കെ ആരൊക്കാ ആ ചെയ്യുന്ന കർമ്മം ചെയ്യുന്ന ആൾക്ക് തന്നെയാണ്, അവനാണ് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ കിട്ടാൻ പോണത്. അപ്പോൾ അത് കൊടുക്കാൻ തക്കതായിട്ടുള്ള അധികാരി ഭഗവാൻ മാത്രമേ ഉള്ളൂ, അത് ആരാണ് ഭഗവാൻ എന്നത് നിശ്ചയമില്ല. ഇപ്പം മഴ പെയ്യ്ക്കുന്നത് ഇന്ദ്രനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നാട്ടുനടപ്പിൽ നമ്മൾ പറയുന്നത് മേഘങ്ങളുടെ അധിപൻ ഇന്ദ്രനാണ് മഴ പെയ്യ്ക്കണത് എന്നുള്ളത്. എന്നാൽ അത് ശാസ്ത്രീയപരമായിട്ട് മഴ പെയ്യ്ക്കുന്നത് ഇന്ദ്രനാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളുടെ കാടിൻ്റെ ഉള്ളിലൊക്കെ വലിയ വലിയ വനത്തിൽ ആ കാടിൻ്റെ ഉള്ളിൽ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോ സിന്തസിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പ്രൊസീജർ പ്രകാരം സൂര്യൻ്റെ ചൂട് കൊണ്ട് ആ ഇലയിൽ നിന്ന് പച്ചപ്പൊക്കെ ഉണ്ടായി വൃക്ഷങ്ങൾ ഇതൊക്കെ എന്താ പറയുക ഭൂമിയിൽ നിന്ന് വെള്ളമൊക്കെ വലിച്ചെടുത്ത് ആകാശത്തിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് മേഘങ്ങളായിട്ട് ഭവിച്ച് ആ മേഘങ്ങളാണ് അവിടുന്ന് മഴ പെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആരാ ബേസ് ആരാ വരുന്നത്? വൃക്ഷങ്ങളും ഈ ജലാശയങ്ങളും ഈ വനങ്ങളും ഒക്കെയാണ് മഴയ്ക്ക് കൊടുക്കാൻ മഴ പെയ്യ്ക്കാനുള്ള അർഹരായിട്ടുള്ള അർഹരായിട്ടുള്ള ഈ ദേവന്മാർ എന്ന് പറയാം. അപ്പോൾ അവരെയാണ് നമ്മൾ പൂജിക്കേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതൊക്കെ ഭഗവാൻ ഈ ലീല ആടുന്നത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ, വേറെ ആർക്കും വേണ്ടിയിട്ടുള്ളതെന്നല്ല ഭഗവാൻ പറഞ്ഞിരുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോരോ കർമ്മത്തിനും അതിൻ്റെ ഫലം തരാൻ പറ്റിയ ആൾക്കാരാരാ എന്നുള്ളത് നമ്മൾ ജ്ഞാന സമ്പാദനം കൊണ്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതാണ്, അതിന് യാതൊരു സംശയമില്ല. അതിനാണ് ഈ ജ്ഞാനം വേണം, ജ്ഞാനം വേണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഭക്തി ഉണ്ടായാൽ മാത്രം പോരാ, ജ്ഞാനം കൂടിയും കൂടണ്ടെങ്കിലാണ് ഈ വക വേർതിരിവിനെ അറിയാൻ പറ്റുള്ളൂ. ഇതാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. അപ്പോൾ ശ്രീ സുഖബ്രഹ്മർഷി പറയുകയാണ്, പരിശുദ്ധ മഹാരാജാവേ, വജോ നിശമ്യ നന്ദസ്യ സദാന്യേഷാം രജൗകസാം ഇന്ദ്രായ മന്യും ജനയൻ പിതരം പ്രാഹകേശവ എന്ന് പറഞ്ഞു. ഭഗവാൻ എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ആ നന്ദസ്യ നന്ദൻ്റെയും ആ അന്യരായ അന്യേഷാം
വ്രജവുകസം എന്ന് പറഞ്ഞെങ്കിൽ മറ്റുള്ള വ്രജത്തിലെ ആൾക്കാരും കൂടിയിട്ട് പറഞ്ഞ വാക്കിനെ നിശമ്യ കേട്ടിട്ട് ആ ഇന്ദ്രനായിക്കൊണ്ട് മഞ്ഞും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോധത്തെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ട് കേശവ കൃഷ്ണൻ പിതാവിനോട് ഇങ്ങനെ പറഞ്ഞു, ഹേ പരിശുദ്ധ മഹാരാജാവേ, ആ ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിക്കണമെന്ന ആ ഉദ്ദേശത്തോടു കൂടിയിട്ട് ഭഗവാൻ അച്ഛനോടും അവിടെ കൂടിയിരുന്ന വയസ്സായിട്ടുള്ള ആ എന്താ പറയുക കോപന്മാരോടും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് ശ്രീശുക ബ്രഹ്മർഷി 12-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. എന്താ ശ്രീശുക ബ്രഹ്മർഷി പറയണത്? കർമ്മണ ജായത്തെ ജന്തു കർമ്മണൈവ വലീയത്തെ സുഖം ദുഃഖം ഭയം ക്ഷേമം കർമ്മണ ഏവ അഭിപദ്യതേ എന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടുന്ന് ഭഗവാന്റെ കുറച്ച് ഉപദേശങ്ങളാണ് ആർക്ക് അവർക്ക് അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കർമ്മത്തിൻ്റെ ഫലങ്ങളുടെ കാര്യങ്ങളും കർമ്മം ചെയ്യാൻ അധികാരി ആരൊക്കെയാണ് കർമ്മം ചെയ്തെങ്കിൽ എങ്ങനെ കിട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഭഗവാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഭഗവാൻ അവർക്ക് മാത്രമല്ല നമുക്കൊക്കെ പറഞ്ഞു തരികയാണ്. നമ്മളൊന്ന് ഈ പോയിട്ട് ഇനി ഇനി തൊട്ടിട്ട് നമ്മൾ ഭഗവാന് എൻ്റെ ചൊറി മാറണം എന്നുണ്ടെങ്കിൽ ആ ചേന കൊണ്ടുപോയിട്ടൊന്നും ഭഗവാനെ ചൊറിയിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും കൊണ്ടുപോയി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ആ എന്ത് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റേതായ എന്ത് തക്കതായ കർമ്മം കൊണ്ട് നമ്മൾ പൂജിക്കുന്നു ആ ഈശ്വരനെ നമ്മൾ പൂജിച്ചാൽ മതി എന്നുള്ളതാണ്. ഇനി ഒന്നും വേണ്ട, എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ. ഇതൊക്കെ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭേദഭാവനയോട് കൂടി, നേരത്തെ പറഞ്ഞില്ലേ ഭേദഭാവനയോട് കൂടി കാണുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ വക വിഷമങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഓരോരുത്തർ പറഞ്ഞത് കേട്ടിട്ട് അതാ പറഞ്ഞത്. ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാന്റെ ചോദ്യമൊക്കെ വളരെ പ്രത്യേകമാണ്. നാട്ടു നടപ്പനുസരിച്ചിട്ടാണോ അച്ഛ അങ്ങ് യാഗം ചെയ്യണത്, അതോ അങ്ങ് കർമ്മത്തിന് അധികാരിയായിട്ടുള്ള ആളെ അറിഞ്ഞുകൊണ്ടാണോ അങ്ങ് യാഗം ചെയ്യണത് എന്നുള്ളതാണ് കണ്ണൻ്റെ ചോദ്യം. മനസ്സിലാക്കണം കേട്ടോ, വളരെ കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ഭഗവാൻ ചോദിച്ചത്. എന്താ ഭഗവാൻ ആ ചോദിച്ചത് നമ്മൾ കേട്ടതല്ലേ. അതാണ് കഥ്യതാം മേ പിതാ കോ അയം സംഭ്രമോ വ ഉപാഗത കിം ഫലം കസ്യ ച ഉദ്ദേശ കേന വാ സാധ്യതേ മഹ എന്നാ ചോദിച്ചത്. ആ ചോദ്യം വലിയൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മളോടാണ് ചോദിക്കണത്, നിങ്ങളെല്ലാം അറിഞ്ഞിട്ടാണോ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് ഫലം തരാൻ ഉദ്ദേശിക്കുന്ന ആ ഈശ്വരൻ അത് ഒറ്റ ആൾ മാത്രമേ ഉള്ളൂ, സർവേശ്വരൻ മാത്രമേ ഉള്ളൂ, എന്ത് കർമ്മത്തിൻ്റെയും ഫലം തരാൻ പോകുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് പറയണത് ഈ ശ്ലോകത്തിൽ, 13-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. കർമ്മണ ജായതേ ജന്തു, ഈ ജന്തുക്കളായിട്ടുള്ള ജീവികളായിട്ടുള്ള എല്ലാവരും അവരവരുടെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത്. ഓരോരുത്തരും ജനിക്കുന്നതും മരിക്കുന്നതും അവരുടെ ആ കർമ്മങ്ങളെ കൊണ്ടാണ്, അവർ ചെയ്ത കൂട്ടിയ കർമ്മങ്ങളെ കൊണ്ടാണ്. അവിടെ സുഖം ദുഃഖം ഭയം ക്ഷേമം എന്നിവ ഉണ്ടാകുന്നതും അവരുടെ കർമ്മഫലങ്ങളെ അനുസരിച്ചിട്ടാണ്. എന്താ ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതും ഭഗവാൻ അത് അടിവരയിട്ട് പറയാണ്. നമ്മൾക്ക് സുഖമുണ്ടാവണോ ദുഃഖമുണ്ടാവണോ ഭയമുണ്ടാവണോ ഈ ശോകമുണ്ടാവണോ ക്ഷേമമുണ്ടാവണോ ഏത് തരത്തിലുള്ള വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ എന്തിനാണ്, കർമ്മണ ഏവ അഭിപദ്യതേ, അവനോൻ ചെയ്യുന്ന ആ കർമ്മങ്ങളെ കൊണ്ടാണ്. അതാണ് ഈ കർമ്മങ്ങളെ കൊണ്ടാണ് എല്ലാവരും ജനിക്കണതും മരിക്കണതും. അതാണ് വിലീയതേ പറഞ്ഞത്, മരിക്കുക. ജായതേ ജന്തു പറഞ്ഞെങ്കിൽ ജനിക്കുക. ഇതൊക്കെ ഉണ്ടാവുന്നത് അവർ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ, അതുതന്നെയാണ് ഈ സംഗതി പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകത്ത് ചോദിക്കുകയാണ് ഭഗവാൻ ചോദിക്കുകയാണ്, കിം ഇന്ദ്രേണേഹ ഭൂതാനാം സ്വസ്വകർമാനുവർത്തിനാം അനീശേന അന്യഥാ കർത്തും സ്വഭാവ വിഹിതം നൃണാം. അടുത്ത ചോദ്യം, അടുത്തത് ഭഗവാൻ പറയുകയാണ്, അല്ല അടുത്ത അതിൻ്റെ മുമ്പത്തെ ഒരു ശ്ലോകം വിട്ടുപോയി, 14-ാമത്തെ ശ്ലോകം വിട്ടുപോയി.
അസ്ഥി ചേത് ഈശ്വര കശ്ചിത് ഫലരൂപന്യകർമ്മണം കർത്താരം ഭജതേ സോഭി ന ഹി അകർത്തു പ്രഭുർ ഹി സ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അസ്ഥി ചേത് ഈശ്വര, ഈ കർമ്മഫലം നൽകാൻ ഒരു ഈശ്വരനുണ്ട് എങ്കിൽ, ഭഗവാൻ പറയുകയാണ്, ആ ഈശ്വരനും കർമ്മത്തിന് അതീതനാണ്. അതാണ് ഫലരൂപന്യകർമ്മണ കർത്താരം ഭജതേ സോഭി ന ഹി അകർത്തു പ്രഭുർ ഹിസ. ആ കർമ്മം ചെയ്യാത്തവന് ഫലം നൽകാനും ഈശ്വരന് സാധ്യമല്ല എന്നാ പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്തു, ആ കർമ്മം അതിന് ഗുണം നൽകാൻ ഒരു ഈശ്വരനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഈശ്വരനും കർമ്മത്തിന് അധീനനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രവൃത്തികളിലും, ഇപ്പോൾ ഒരു പണിക്കാരൻ അവനോട് ആ തോട്ടം കളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, അവൻ അവൻ്റെ കർമ്മം ചെയ്തു, അത് ചെയ്യുമ്പോൾ അവൻ്റെ ഈശ്വരൻ ആരാ? ആ പണി കൊടുക്കുന്ന ആ മുതലാളിയാണ്. അങ്ങനെയല്ലേ? അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഈശ്വരനായിട്ടുള്ള ആള് ആ മുതലാളിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ മുതലാളി ആരാ? ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരൻ കൊടുക്കുന്ന ഓരോ കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കഥാചന മാ കർമ്മഫലഹേതുർബുർ മാതേ സങ്കോസ്ത കർമ്മണി. നീ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും ആ ഫലം തരുന്നത് ഞാനാണ്, വേറെ ആരുമല്ല. അർജുനൻ പറഞ്ഞത് നീ അതാ പറഞ്ഞത്, നിനക്ക് അധികാരമില്ല, ആ കർമ്മത്തിൻ്റെ ഫലം തരുന്നത് ഞാനാണ്. ആരാ പറയണത്? ഭഗവാൻ മാത്രമേ ഉള്ളൂ കർമ്മത്തിന് തരാനുള്ളൂ എന്ന് മനസ്സിലാക്കുക. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകം മുഴുക്ക പ്രപഞ്ചം മുഴുക്ക ഭഗവാൻ്റെയാണ്. ഈ ഭഗവാനാണ് നമ്മളെ കർമ്മം ചെയ്യാനായിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്. അപ്പോൾ ആ കർമ്മത്തിന് ഫലം തരാൻ വേണ്ടിയിട്ട് വേറെ ആർക്കും പറ്റില്ല. ഇവിടെ നടക്കുന്നത് ഒരു ഒരു വീട്ടിലെ പണിക്കാരനെ വിളിച്ച് പണി ചെയ്യുമ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥനാണ് ഈശ്വരൻ എന്ന് വിചാരിച്ച് പോവരുത്. കാരണം എന്താ? ആ ചെയ്യുന്ന ആ ഈശ്വരൻ ആ മുതലാളിയുടെ കയ്യിലുള്ളതല്ല അവൻ്റെ സ്വത്തല്ല, അത് ഭഗവാന്റെ സ്വത്താണ്. അവനത് കെട്ടിപ്പിടിച്ചിരിക്കുന്നു, എന്നിട്ട് വേറെ ആൾക്ക് പണി കൊടുക്കുന്നു, അതേ ഇന്ദ്രനും ചെയ്യുന്നുള്ളൂ. എൻ്റെ സർവസ്വമായിട്ടുള്ള ഈ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും അത് ഞാൻ വെച്ചിരിക്കുന്നത് ഒരു ജോലി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചെയ്യുന്നത് ആർക്ക് വേണം? ആ ഒരു ഒരു മുതലാളി ഒരു പണിക്കാരനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ പണിക്കാരൻ്റെ കൂറ് മുതലാളിയോട് മാത്രമേ പാടുള്ളൂ, അല്ലാതെ വേറെ ആളോട് പാടില്ല. ഇവിടെ എങ്ങനെ നടക്കണത്? ഇവിടെ മഴ പെയ്യിക്കുന്നു, ജനങ്ങൾക്ക് സസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മഴ പെയ്യിക്കുന്നു എന്ന് പറഞ്ഞു. ആ മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനല്ല പെയ്യിക്കുന്നത്, മേഘങ്ങളും അതുമാതിരി മേഘങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ആ ഗോവർദ്ധനം മാതിരിയുള്ള, അപ്പോൾ ഗോവർദ്ധനത്തിൽ നിന്ന് ആ ഈ ആണ് മഴ പെയ്യിപ്പിക്കണത് തന്നെയാണ്. അതേമാതിരി ഗോവർദ്ധന ഈ പശുക്കൾ തിന്നുന്നത് ഗോവർദ്ധനത്തിൻ്റെ പുല്ലുകളാണ് തിന്നുന്നത്. നമ്മൾ ഈ നമ്മളെല്ലാം ആരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണത്? ഈ പ്രപഞ്ചത്തിലെ ആൾക്കാരെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ അത് ഈശ്വര സ്വരൂപേണ നമുക്ക് തരികയാണ്. അപ്പോൾ കർമ്മം കൊടുക്കുന്ന ആളാണ് അത് പറയണത്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? കർമ്മഫലം നൽകാൻ ഒരു ഈശ്വരനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഈശ്വരനും കർമ്മത്തിന് അതീതനാണ്, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ മുതലാളിയും കർമ്മത്തിന് അതീതനാണ്. അതായത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരാൾ കർമ്മം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൊടുക്കുന്ന ആളും കർമ്മത്തിന് അധീനനാണ്. ഇനിയിപ്പോൾ കർമ്മഫലം ചെയ്യാത്ത കർമ്മം ചെയ്യാത്തവന് ഫലം കൊടുക്കാതിരിക്കാനും ആ ആൾക്ക് ഈശ്വരന് പറ്റില്ല. അതാ പറയണത്, കർമ്മം ചെയ്യാത്തവന് ഫലം നൽകാനും ഒരു ഈശ്വരനും
സാധ്യമല്ല എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ എന്നറിയില്ല, എന്തായാലും അത് ഒന്ന് ഇരുന്ന് ഗഹനമായിട്ടിരുന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇനി അടുത്തത്, കിം ഇന്ദ്രേണ ഇഹ ഭൂതാനാം സ്വസ്വ കർമാനുവർത്തിനാം അനീശേന അന്യഥാ കർത്തും സ്വഭാവ വിഹിതം നൃണാം എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സ്വന്തം കർമ്മഫലം അനുഭവിക്കുന്നവർക്ക് ഇന്ദ്രനെ കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് ചോദിക്കുന്നത്. ഭഗവാൻ പറയുകയാണ്, ഞാൻ എൻ്റെ കർമ്മം ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ ആ ഫലം കിട്ടണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ, കിം ഇന്ദ്രേണ ഇഹ ഭൂതാനാം, ഈ ഭൂതങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, ഈ ഇന്ദ്രനെ കൊണ്ട് എന്താണ് പ്രയോജനം? ഇപ്പം ഞാൻ എൻ്റെ കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് എന്താണ് അതിൻ്റെ ആവശ്യം? ഇനി ഞാൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം. ആ കർമ്മഫലം ആർക്കെങ്കിലും കൊടുക്കാനോ വാങ്ങാനോ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം പറയാണ്, ഗോപന്മാരായ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അത് മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഇന്ദ്രൻ വിചാരിച്ചാലും കഴിയില്ല. അതാണ് അനീശേന അന്യഥാ കർത്തും സ്വഭാവ വിഹിതം നൃണാം എന്ന് പറയുന്നത്. ആരെ കൊണ്ടും ആ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. കർമ്മഫലം മാറ്റി തീർക്കാൻ ഒരു ഇന്ദ്രൻ വിചാരിച്ചാലൊന്നും പറ്റില്ല എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെന്താണ് 16-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? സ്വഭാവതന്ത്രോഹി ജന സ്വഭാവമനുവർത്തതി സ്വഭാവസ്ഥമിതം സർവം സുദേവാസുരമാനുഷം എന്ന് പറഞ്ഞു. ഇനി പറയാം, ഭഗവാൻ പറയാണ്, സ്വഭാവതന്ത്രോഹി ജന, എല്ലാ ജനങ്ങളും എല്ലാവരും ആ പൂർവജന്മ കർമ്മ സംസ്കാരമനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. അതായത് നമ്മൾ ഇങ്ങനെ സൂക്ഷ്മ ശരീരത്തുകൂടെ കൊണ്ടുവന്നിട്ടുള്ള കർമ്മങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ പൂർവജന്മ കർമ്മ സംസ്കാരം അനുസരിച്ചിട്ടാണ് നമ്മളൊക്കെ എല്ലാ മനുഷ്യന്മാരും ജീവിക്കുന്നത്, നമ്മളൊക്കെ ജീവിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്? സദേവാസുരമാനുഷം എന്നാണ് പറഞ്ഞത്. ഈ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും അവരവരുടെ ജന്മകർമ്മങ്ങളുടെ വാസനയനുസരിച്ചിട്ടാണ് ജീവിക്കണത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എന്താ ശ്രീശുഖ ബ്രഹ്മർഷി ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്വഭാവതന്ത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്വഭാവതന്ത്ര ഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വഭാവ അധീനം കൊണ്ട് സ്വഭാവം സ്വഭാവത്തെ അനുവർത്തതെ അനുസരിക്കുന്നു. ഈ സ ദേവോ അസുരമാനുഷം എന്ന് പറഞ്ഞെങ്കിൽ ദേവന്മാരും അസുരന്മാരോടും മനുഷ്യന്മാരോടും കൂടിയ ഇതം സർവം, ഈ കാണപ്പെടുന്നതൊക്കെയും ആ സ്വഭാവസ്ഥം സ്വഭാവത്തിൽ ഇരിക്കുന്നു എന്നർത്ഥം പറഞ്ഞതിൻ്റെ അർത്ഥം. അതെന്താണെന്നുണ്ടെങ്കിൽ, ഈ ലോകത്തിലെ സകല പ്രാണികളും സകല ജീവന്മാരും ഓരോരുത്തർക്കും ഓരോരോ സ്വഭാവങ്ങളാണുള്ളത്. ആ സ്വഭാവത്തിന് കീഴടങ്ങിയവരാണ്. നമുക്കൊക്കെ ഓരോ സ്വഭാവമുണ്ട്. എൻ്റെ സ്വഭാവം ഒന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആളുടെ സ്വഭാവം വേറെ ഒന്നായിരിക്കും അല്ലേ, അങ്ങനല്ലേ കാണുക? അപ്പോൾ ആ സ്വഭാവത്തിന് കീഴടങ്ങിയവരായതുകൊണ്ട് അവർക്കൊക്കെ ഓരോ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഒരു വ്യാധൻ്റെ കർമ്മം എന്താ ചെയ്യുക? അവൻ ആടിനെ കൊല്ലലും പശുക്കളെ കൊല്ലണമാണ് അവൻ്റെ വ്യാധൻ്റെ ഡ്യൂട്ടി. അവൻ അത് മാത്രമേ അറിയുള്ളൂ. സർവ്വപ്രാണികളും അവരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് നടക്കുന്നത്. അതിൽ ചിലർ മാത്രമാണ് ഈ സ്വഭാവത്തിന് മാറി ചിന്തിക്കുന്ന ആൾക്കാർ. എന്ന് വെച്ചിട്ട് എല്ലാവരും
സ്വന്തമായിട്ട് സ്വതന്ത്രന്മാരായണെന്ന് വിചാരിക്കരുത്. എല്ലാം ഭഗവാന്റെ ചൊൽപ്പടിയിൽ ഉള്ളതേ ഉള്ളൂ. ഈ ദേവന്മാരും അസുരന്മാരും മനുഷ്യന്മാരും ഉള്ള സകല ലോക നിവാസികളും സ്വഭാവത്തിൽ നിന്ന് തെറ്റാതെ അതിന് കീഴടങ്ങിക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിലായില്ല അല്ലേ? അതായത് നമ്മൾക്കൊക്കെ ഓരോ സ്വഭാവങ്ങളുണ്ട്. നല്ല സ്വഭാവമെന്നും പറയാം, ദുഷ്ട സ്വഭാവമെന്ന് പറയാം, രണ്ടും കെട്ട സ്വഭാവമെന്നും പറയാം, ഇല്ലേ? അങ്ങനത്തെ പല പല രീതിയിലുള്ള ആൾക്കാർ നമുക്കുണ്ട്. ആ സ്വഭാവത്തിൻ്റെ മുകളിലാണ് നമ്മളൊക്കെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പോക്കറ്റ് അടിക്കാരൻ്റെ കർമ്മം എന്താ? പോക്കറ്റ് അടിക്കുക, കക്കുക എന്നുള്ളതാണ് അവൻ്റെ കർമ്മം. അപ്പോൾ അവനെന്ത് ചെയ്യും? അവൻ്റെ സ്വഭാവം ആ പോക്കറ്റ് അടിക്കാരൻ്റെ സ്വഭാവം. എവിടെ നോക്കിയാലും അവനൊറ്റ ചിന്ത ഉണ്ടാവുള്ളൂ, പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് അവൻ്റെ നോട്ടം പോകും, പേഴ്സിൻ്റെ മുകളിലേക്ക് അവൻ്റെ നോട്ടം പോകുള്ളൂ. അത് അവൻ്റെ സ്വഭാവമാണ്. എന്നാൽ അമ്പലത്തിൽ മാല കെട്ടുക എന്നുള്ളത് ഈ ഷാരോടിമാരുടെ ഒരു ഇതാണ്. അവരുടെ ഡ്യൂട്ടി എന്താ? മാല കെട്ടുക എന്നുള്ളതാണ്. അത് അവരുടെ സ്വഭാവമായിട്ട് മാറും. അങ്ങനെ ഓരോരോ കർമ്മങ്ങളും സ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വഭാവത്തിൽ നിന്ന്, അതായത് ഈ സ്വഭാവത്തിൽ നിന്ന് തെറ്റാതെ എല്ലാവരും ആ സ്വഭാവത്തിൻ്റെ മുകളിൽ കീഴടങ്ങിക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഓരോരുത്തരുടെ സംസ്കാരം നിമിത്തം ആ പ്രാണിവർഗങ്ങൾ, അതായത് ജീവജാലങ്ങൾക്ക് അവനവൻ്റെ പ്രവൃത്തിയിൽ ഏർപ്പെടേണ്ടി വരുന്നു, ഇല്ലേ? അങ്ങനെയല്ലേ? ഒരു ബ്രാഹ്മണൻ്റെ പൂജയാണ് അവൻ്റെ സംസ്കാരം, അവൻ്റെ സ്വഭാവം പൂജിക്കലാണ്. അപ്പോൾ അവന് ആ ബ്രാഹ്മണനെ പൂജിക്കൽ മാത്രമാണ് ഉള്ളൂ. ഒരു ശാരസ്യാർക്ക് മാല കെട്ടലാണ്, ഒരു ആരരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പല കാര്യങ്ങളൊക്കെ നോക്കേണ്ട സ്വഭാവമാണുള്ളത്. ഈ അന്തര്യാമിയായ ഭഗവാന് ഇതിൽ യാതൊരു അധികാരവും ഇരിക്കുന്നില്ല. ആ അവൻ്റെ സ്വഭാവത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യണത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാന്, അന്തര്യാമിയായിരിക്കുന്ന ഭഗവാന് അവൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് അവന് അനുഗ്രഹം കൊടുക്കാൻ പറ്റുന്നൊന്നും വരില്ല. അതാണ് പറയണത്, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ എന്ന് ഭഗവാൻ ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്വഭാവത്തിൻ്റെ മുകളിലാണ് ഈ പ്രാണിവർഗത്തിനൊക്കെ ആ സംസ്കാരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാറ്റിനും ആ സ്വഭാവത്തിനനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും ആ ഫലം കൊടുക്കാൻ ഭഗവാനെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ആരൊക്കെയാണ് അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ആ ഫലം കിട്ടുന്നത്? അവനവന് തന്നെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമുക്കിവിടെ നിർത്താം. ആ 17-ാമത്തെ ശ്ലോകം തൊട്ടിട്ട് നമുക്ക് നാളെ പറയാം. എന്തായാലും ഈ കർമ്മത്തിൻ്റെ ഈ അധ്യായത്തിൽ പറയണത് കർമ്മത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇനി ഇവിടുന്ന് 5-6 ശ്ലോകം കൂടിയുണ്ട്. ആ ഭഗവാൻ ഉപദേശിച്ചു തരികയാണ്. അത് പെട്ടെന്ന് അത് ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. അത് കാരണം അപ്പം നമുക്ക് തൽക്കാലം നിർത്തിയത്. എന്തായാലും നമുക്ക് ആ 17-ാമത്തെ ശ്ലോകത്തിൽ തൊട്ടിട്ട് നാളെ നമുക്ക് പറയാം. എന്താറിയോ, ഈ എല്ലാം ഒരുമിച്ച് ഒരു ദിവസമാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല നമുക്ക്. അപ്പോൾ ഈ വക കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ഇടയ്ക്കിട്ട് ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ ചെയ്യണം നല്ലതാണ്. അതുകൊണ്ടാണിത് ഒന്ന് പതുക്കെ നിർത്തിയത്. നമുക്കെന്തായാലും ബാക്കിയുള്ള ഒരു 4-5 കർമ്മങ്ങളെ 4-5 ശ്ലോകം കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ആകെ മൊത്തം കൺഫ്യൂഷനായി. എന്താ ഈ കർമ്മം, എന്താ ഈ സ്വഭാവം, എന്താ ഈ ഇങ്ങനത്തെ ഓരേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി, എല്ലാറ്റിനും ഉപരിയായിട്ട് നിൽക്കുന്നത് ഭഗവാൻ മാത്രമാണ്. നമുക്ക് നമ്മുടെ കർമ്മത്തിനൊക്കെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. ഭഗവാൻ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരാളെ കൊന്നിട്ട് നമ്മളിത് ഭഗവാൻ ജീവിപ്പിച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് ചെയ്യും. നമ്മളൊക്കെ ഇപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, നമുക്കൊക്കെ സ്വഭാവമുണ്ട്. എന്താ പറയുക, നമ്മൾ ഇതൊക്കെ എന്നെ കൊണ്ട് ജീവിക്കുന്ന ഭഗവാനാണ് എന്നൊരു സ്വഭാവം. എന്നാൽ ഭഗവാനാണോ ജീവിപ്പിക്കുന്നത് കർമ്മം ജീവിപ്പിക്കുന്നത്? അല്ല, അവൻ്റെ സ്വഭാവമാണ് കർമ്മങ്ങളെ കൊണ്ട് ജീവിപ്പിക്കുന്നത്. നല്ലത് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞമാതിരി നല്ലത് ചെയ്തത് ഞാൻ, ചീത്ത ചെയ്തത് ഭഗവാൻ. അപ്പോൾ സ്വഭാവമല്ലേ ഒരു പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യം വരുന്നത്. ഇതൊക്കെ കുറച്ച് ആലോചിച്ച് നമുക്ക് ബാക്കി
നമുക്ക് നാളെ വാ. ഹരി നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി.